Hi dear friends, welcome to FJ Tips. FJ Tipsന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. കണ്ടില്ലേ? ഒരു ഫൗണ്ടൻ. ഒരു വെറൈറ്റി അടിപൊളി ഒരു ഫൗണ്ടൻ നമ്മുടെ വീടുകളിലും ഓഫീസുകളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഫൗണ്ടനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതിൻ്റെ ആവശ്യമായ സാധനങ്ങൾ ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഇതിലേക്ക് വേണ്ടത് ഒരു ചട്ടിയാണ്. ഇത് ചട്ടി തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ താഴ്വശം ഫ്ലാറ്റായിട്ടുള്ള, അതായത് പരന്നിരിക്കുന്ന ഭാഗം നോക്കിയുള്ളത് വാങ്ങിക്കുക. കാരണം നമ്മൾ വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് കുലുങ്ങും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ചെടിച്ചട്ടി അല്ലെങ്കിൽ ചട്ടി നിങ്ങൾ തിരഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മുളങ്കമ്പാണ്. ഇത് മുളയുടെ ചെറിയ കമ്പ് നോക്കി തിരഞ്ഞെടുത്തതാണ്. ഒരു 3 മുളങ്കമ്പ് നമുക്ക് വേണം. അതുപോലെ 2 ഇതുപോലത്തെ ചെറിയ മുളങ്കമ്പുകളും വേണം. അതെന്തിനാണെന്നുള്ളത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ പശ, ഇത് പശ വേണം. ഇതിൻ്റെ ആവശ്യമായത് ഒട്ടിക്കാനുള്ള പശ ആവശ്യമാണ്. പിന്നെ ഇതിനകത്ത് ഒരു മർമ്മപ്രധാനമായ ഒരു ഭാഗമാണ് ഇതിൻ്റെ പമ്പ്. ഇതൊരു ഇമ്മേഴ്സിബിൾ പമ്പാണ്. ഇത് നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇതിന് 250 തൊട്ട് 300 രൂപ വരെയുള്ള ഏറ്റവും ചെറിയ പമ്പ് മതി. നമുക്ക് ഒരുപാട് പവറുള്ള പമ്പൊന്നും വേണ്ട, ഏറ്റവും ചെറിയ പമ്പ് തന്നെ മതി. കാരണം നമ്മുടെ ചട്ടിയുടെ വലിപ്പം അനുസരിച്ചാണ് നമ്മൾ പമ്പ് തിരഞ്ഞെടുക്കുന്നത്. വലിയ ചട്ടിയാകുമ്പോൾ അതിനനുസരിച്ചുള്ള പമ്പ് വേണം. ഇതിപ്പോൾ ചെറിയതായതുകൊണ്ട് ചെറിയ പമ്പ് മതിയാവും. പിന്നെ അതിനെ കണക്ട് ചെയ്യുന്നുള്ളൊരു ഹോസ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു അക്വേറിയം അല്ലെങ്കിൽ ഒരു ഫൗണ്ടൻ നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാധനങ്ങളാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഓക്കെ, നമുക്ക് ഇനി ഈ ഫൗണ്ടൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് ഈ മുള ഫസ്റ്റിൽ തന്നെ ഈ മുളയൊന്ന് ജസ്റ്റ് എല്ലാം ഒന്ന് ജസ്റ്റ് ഫിനിഷ് ചെയ്തെടുക്കാം. നമുക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്, നല്ല ഉരച്ച് നല്ല ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഈ പശ വെച്ച് ഈ മുളയൊന്ന് ഒട്ടിക്കണം. തേച്ച് വെച്ച് കുറച്ച് സമയം, ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഒട്ടും. പ്രത്യേകം ശ്രദ്ധിക്കുക, പശ തേക്കുന്ന സമയത്ത് കയ്യിലൊന്നും വീഴാതെ സൂക്ഷിക്കുക. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പശയാണിത്. ഓക്കെ, ഇനി അടുത്ത ഒരു മുള നമ്മൾ 3 പീസായിരുന്നു എടുത്തിരുന്നത്. ഇത് നമുക്ക് ഇനി അടുത്ത ഒന്ന് കട്ട് ചെയ്ത് എടുക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ പ്രത്യേകം ശ്രദ്ധിക്കുക, 2 സൈഡും ഇതിൻ്റെ ഹോള് ഉണ്ടായിരിക്കണം. കാരണം നമുക്കിതിന് ഒരു സൈഡിൽ കൂടി ഇതിൻ്റെ ഹോസ് കൊടുക്കാൻ, അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ഇതിന് നമുക്ക് ജസ്റ്റ് ഇനി ഒരു ടേപ്പർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, നമുക്കിതിന് ടേപ്പർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അതിന് ജസ്റ്റ് വരച്ചു കൊടുക്കുക. നമുക്ക് വേണ്ട ആംഗിൾ ജസ്റ്റ് വരച്ചു കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അത് നമ്മൾ വരച്ചു കൊടുത്തിട്ട് ഇനി ഇത് കട്ട് ചെയ്യുക. അപ്പോൾ ഈ ഷേപ്പിൽ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിനെ ഒന്ന് ഫിനിഷ് ചെയ്യാം.
ഇപ്പോൾ നമ്മൾ പേപ്പർ വെച്ച് സാൻഡ് പേപ്പർ വെച്ച് ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നന്നായിട്ട് ഉണ്ട്. കുറച്ചും കൂടി ആവശ്യമുള്ളവർ കുറച്ചും കൂടി ഫിനിഷ് ചെയ്തെടുക്കാൻ നോക്കുക. ഞാൻ പിന്നെ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് രണ്ട് സൈഡും ഇത് ഹോളുള്ള ഒരു മുള നോക്കിയെടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഹോളിട്ട് കൊടുത്തും ഇത് ചെയ്യാം. അപ്പോൾ കുറച്ച് പണി കൂടുതലുണ്ട്. ഇതാകുമ്പോൾ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള രണ്ട് സൈഡ് ഹോളായിട്ടുള്ളത് ഷേപ്പിൽ കിട്ടുന്നത് നോക്കി എടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ റെഡിയാക്കിയിരുന്ന രണ്ട് മുളങ്കമ്പ് നമ്മൾ നേരത്തെ ഒട്ടിച്ചു വെച്ചിരുന്നു. അതിലേക്ക് ഇത് നമ്മൾ ഈ പൊസിഷനിൽ നമുക്ക് ഒട്ടിക്കാം. നമുക്ക് ഈ പൊസിഷനിലാണ് നമുക്കിനി വെക്കേണ്ടത്. ഓക്കെ, ഏകദേശം ഇതിൻ്റെ സെൻറ്ററായിട്ട് വരുന്ന രീതിയിൽ ഇതിൻ്റെ വക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് ഒട്ടിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഏകദേശം ഇത് ഒട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇത് നന്നായിട്ട് ഒട്ടിയിരിപ്പുണ്ട്. ഈ രീതിയിൽ റെഡിയാക്കി വെക്കുക. ഓക്കെ, ഈ ചട്ടി ചെറുതായിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അക്വേറിയം ചട്ടിയും നമ്മുടെ മുളയും ഏകദേശം പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് വാർണിഷൊക്കെ അടിച്ചിട്ടുണ്ട്. ഒരു ഷൈനിങ്ങിന് വേണ്ടി കുറച്ച് വാർണിഷൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണാനൊരു ഭംഗിയുണ്ട്, നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ നേരത്തെ കാണിച്ച പമ്പും മറ്റ് കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ ആദ്യം കാണിച്ചു ഈ ഇമേഴ്സിബിൾ പമ്പ്. ഇത് നമ്മൾ ചട്ടിയിലേക്ക് ഇറക്കി വെക്കുക. ഓക്കെ, ഇത് അതിൻ്റെ ഒരു എയർ സിസ്റ്റമാണ്, എയർ ഇൻടേക്ക് സിസ്റ്റമാണ്. അത് നമുക്ക് ചട്ടിക്ക് പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി ഈ പമ്പ് മുഴുവനായിട്ടും ചട്ടിയിലേക്ക് ഇറക്കി വെക്കുക. ഇനി ചട്ടിക്ക് ഇത് വെക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ആദ്യം ഒരു ഹോസ് ഉണ്ട്. ഈ ഹോസ് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ മറക്കരുത്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി എന്തെങ്കിലും ലൂസാണെങ്കിൽ ഇതിൽ എന്തെങ്കിലും റബ്ബറോ വല്ലതും കൊടുത്ത് ടൈറ്റ് ചെയ്ത് നിർത്തുക. അതിനുശേഷം ഇത് മുഴുവനായിട്ടും നമുക്ക് ചട്ടിയിലേക്ക് ഇറക്കി വെക്കാം. ഇനി അടുത്തതായി നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മുള ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. നേരത്തെ ഞാൻ പറഞ്ഞു, ഈ ഹോസിൻ്റെ ഈ അറ്റം ഇതിൻ്റെ പുറകുവശത്തൊരു ഹോളുണ്ട്. ആ ഹോളിലേക്ക് കടത്തി വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഈ ചട്ടിയിലേക്ക് ഇനി വെള്ളം ഒഴിച്ച് റെഡിയാക്കാം. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് കുറച്ച് പെബിൾസ് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.